ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് നല്ലൊരു ഫിഷ് ഫ്രൈ ആണ്. ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ. ഇതിനായി ഞാൻ 4 അയലയാണ് എടുത്തിരിക്കുന്നത്. ക്ലീൻ ചെയ്ത് വരഞ്ഞ് കഴുകി എടുത്തു വെച്ചതാണ്. ഇതിന് ആവശ്യമായ ചേരുവകൾ, ഇതിന് ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലൊരു 3 അല്ലി വെളുത്തുള്ളി, ഒരു 10-12 ചെറിയുള്ളി നന്നാക്കി എടുത്തത്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി കൂടി നമ്മൾക്ക് അത് ആദ്യം തന്നെ ഒന്ന് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഞാൻ 4 സ്പൂണ്, ചെറിയ സ്പൂണുണ്ട്, 4 സ്പൂണ് മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, സാധാരണ മുളക് പൊടി. ഇനി 1 സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 വലിയ സ്പൂണുണ്ട്, 1 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചേരുവകൾ നല്ലോണം ഒന്ന് കൂട്ടി മിക്സാക്കി യോജിപ്പിക്കാം. മസാലയൊക്കെ നല്ലോണം ഒന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്, നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ഫിഷിലൊക്കെ നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ ഫിഷൊക്കെ നല്ലോണം തേച്ച് റെഡി ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇത് അര മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ മസാലകളൊക്കെ അതിൽ ഫിഷിലൊന്ന് പിടിക്കാൻ വേണ്ടി 1.5 മണിക്കൂർ നമുക്ക് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം. പാനടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് നമ്മുടെ മസാലകളൊക്കെ തിരുമ്പി 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച അയല ഫിഷാണ്. നമ്മൾ ആ അയല ഫിഷ് നമ്മൾ ഓരോന്നായി ഇതിൽ ഇട്ട് കൊടുക്കാം. ഈ മസാലകളൊക്കെ തിരുമ്പി വെച്ച ഫിഷ് നമ്മൾ പാനിലേക്ക് ഇങ്ങനെ ഒക്കെ ഫ്രൈ ചെയ്യാനായിട്ട് നിരത്തി വെച്ചിരിക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് ഫ്രൈ ആവുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അത് കഴിയുമ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡിയാവും. ഫിഷൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് നമ്മൾ അല്പം ചോറ് ചേർത്ത് കൊടുക്കാം. ഈ ചോറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ ഫിഷിൻ്റെ ചേർത്ത മസാലകളും ഈ ഫിഷിൻ്റെ ഫ്ലേവറും ഒക്കെ ഈ എണ്ണയിൽ അടങ്ങിയിരിക്കുന്നുണ്ടാവും, നമ്മൾ ചേർത്ത വെളിച്ചെണ്ണയിൽ. അപ്പോൾ പ്രത്യേക രുചിയാണ് ഈ ചോറിന്. അല്പം കൂടി നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. നല്ലോണം നോക്കി യോജിപ്പിച്ച് നല്ല ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ചോറിനനുസരിച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് അടച്ച് ആവി കയറ്റാം. സൂപ്പർ ആയിട്ടുണ്ട്. മീൻ വറുത്തപ്പോലെ ഫ്ലേവറൊക്കെ ചോറിന് കിട്ടിയിട്ടുണ്ട്. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ ഓൾ ഫ്രണ്ട്സ് വാച്ചിങ്. ബൈ.